वेलकम टू माय यूट्यूब चैनल आंड्रो क्रिएशंस इन वीडियो नाम नोक नम्बे फोनि बैटरी बैकअपुमें बंद प्रश्न अब नम्बे फोनि बैटरी वाले पेट तीर्पये तीर्च वीडियो मुझन का साधारण गति नम्बे फोनि बैटरी पेट तीर्पय मूं कारण फोनि बैटरी वीकुंग बैटरी कंप्लेंटाई രണ്ടാമത് നമ്മുടെ മൊബൈലിന്റെ മദർബോർഡിന് ഉണ്ടാകുന്ന ഷോർട്ടോ ലീക്കേജോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതുകൂടാതെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസിനായിരിക്കാം അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഓൾറെഡി ഉള്ള സിസ്റ്റം ആപ്ലിക്കേഷൻസിനായിരിക്കാം ഇതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാര്യങ്ങൾ അതായത് ബാറ്ററി സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസുകൾ നമ്മുടെ ഫോണിൽ ഉണ്ടോ അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞ മദർബോർഡിനെ ലീക്കോ അല്ലെങ്കിൽ ഷോർട്ടേജോ ഉണ്ടോ അപ്പോൾ ഇത് രണ്ടും കണ്ടുപിടിക്കുന്നതിനായിട്ട് നമുക്ക് ഒരു ടെക്നീഷ്യനെ സഹായം ആവശ്യമാണ് ടെക്നീഷ്യനെ മാത്രമേ ഇത് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവ റെക്ടിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാൽ നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ നമ്മുടെ ഫോണിന്റെ ബാറ്ററി ബാക്കപ്പിൽ ഏറ്റവും പ്രധാനമായിട്ടും അല്ലെങ്കിൽ 70% പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസുകളാണ് അത് സിസ്റ്റം ആപ്ലിക്കേഷൻസുകളാവാം അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളാവാം അത്തരം ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തോ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്തോ ചിലപ്പോൾ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതിരുന്നാൽ പോലും ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ പ്രോസസ്സറിന് ഓവർലോഡ് കൊടുക്കും ആ ഓവർലോഡ് കൊടുക്കുന്നതിൻ്റെ ഫലമായി നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി വളരെയേറെ ഊറ്റും പ്രോസസ്സറിൻ്റെ വർക്കിങ്ങിന് വേണ്ടി ഊറ്റും അങ്ങനെയാണ് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് വളരെയേറെ കുറഞ്ഞു പോകുന്നത് ഇത്തരം ആപ്ലിക്കേഷൻസുകൾ മെയിനായിട്ട് നമ്മൾ കണ്ടുപിടിച്ച് അവയെ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആപ്ലിക്കേഷനാണ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കാത്ത ആപ്ലിക്കേഷൻസുകളാണ് അത്തരം ആപ്ലിക്കേഷൻസുകളാണെങ്കിൽ അവയെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുകയോ ചെയ്യുക ഓഫ് ചെയ്ത് വയ്ക്കുകയോ ചെയ്യുക അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ഇത്തരം ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതും അവയെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം ഓഫ് ചെയ്ത് വയ്ക്കാം ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതെ എങ്ങനെ ഓഫ് ചെയ്ത് വയ്ക്കാം എന്നുള്ളതുമാണ് അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടുക അതുപോലെ തന്നെ ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ നമുക്ക് അതെങ്ങനെയാണ് നോക്കാം അപ്പോൾ സുഹൃത്തുക്കളെ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെയായിട്ട് താഴോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും ഇത് റെഡ്മിയുടെ ഫോൺ എം ഐ ഫോൺ ആയതുകൊണ്ടാണ് ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞത് ഈ ഒരു സെറ്റിംഗ്സിൽ തന്നെയുണ്ട് ചില ഫോണുകളിൽ അതായത് സാംസങ് പോലുള്ള ഫോണുകളിൽ ഡിവൈസ് കെയർ എന്ന് പറയുന്ന ഓപ്ഷനിലായിരിക്കും ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണുക ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് ബാറ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ ബാറ്ററിയുടെ യൂസേജ് ഓരോ ദിവസത്തെയും ബാറ്ററി യൂസേജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് അവിടെ താഴെ ബാറ്ററി യൂസേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഓരോ ആപ്ലിക്കേഷൻസുകളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും എത്രത്തോളം ബാറ്ററി നിങ്ങളുടെ ഫോണിൽ നിന്ന് വലിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആൻഡ്രോയിഡ് സിസ്റ്റം 23% സ്ക്രീൻ എന്ന് പറയുന്നത് 20% അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇപ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മുടെ ഫോണിലെ ആൻഡ്രോയിഡ് സിസ്റ്റം മൊത്തത്തിലാണ് സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇതൊക്കെ കുറച്ച് കൂടുതൽ ഇരുന്നാലും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസുകൾ എത്ര പെർസെൻറ്റേജ് വീതം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസുകൾ ഒരുപാട് പെർസെൻറ്റേജ് എടുത്തിട്ടുണ്ട് എങ്കിൽ അത് അത്ര ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഫോണിനെ ബാറ്ററി വലിക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബാറ്ററി പെർസെൻറ്റേജ് ബാറ്ററി എടുക്കുന്ന ആപ്ലിക്കേഷൻസുകൾ കണ്ടുപിടിച്ച് അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കത് വേണ്ടാത്ത ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻസ് ആണ് അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഫോർ സ്റ്റോപ്പ് ചെയ്തെങ്കിലും വയ്ക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇതുവഴി നമ്മുടെ ഫോണിൽ ഓരോ ആപ്ലിക്കേഷൻസുകളും എത്രത്തോളം പെർസെൻറ്റേജ് ബാറ്ററി എടുക്കുന്നുണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇനി അവ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ അവ സ്റ്റോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് അതൊക്കെ നമുക്ക് എങ്ങനെയാണ് നോക്കാം അതിനായിട്ട് നിങ്ങൾ ബാക്കി പോയ ശേഷം സെറ്റിംഗ്സ് എടുത്ത ശേഷം അവിടെ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഓൾ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് എല്ലാ ആപ്ലിക്കേഷൻസുകളും എടുക്കുക എല്ലാ ആപ്ലിക്കേഷനുകളും അപ്പോൾ അവിടെ വരും അവിടെ ഏത് ആപ്ലിക്കേഷനാണ് നമ്മൾ നേരത്തെ ഏറ്റവും കൂടുതൽ ബാറ്ററി എടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഏതാണോ അത് കണ്ടുപിടിച്ച് അതിൽ ക്ലിക്ക് ചെയ്യുക ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ കാണാൻ സാധിക്കും ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷനും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്ലിക്കേഷൻ ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന ഓപ്ഷനൊക്കെ അവിടെ കാണാൻ സാധിക്കും നിങ്ങൾ അത് പോയി ചെയ്യാവുന്നതാണ് ഓക്കെ സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ഒരിക്കലും അത്ര ആപ്ലിക്കേഷൻസുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കില്ല പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ആ ഒരു അത് നമുക്ക് ആപ്ലിക്കേഷനുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച ആവശ്യം കഴിഞ്ഞിട്ട് ഇതേപോലെ ഫോർ സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ബാറ്ററി
എടുക്കത്തില്ലാന്നുള്ളതാണ്. ബാറ്ററി ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുകയുമില്ല, അപ്പോൾ ബാറ്ററി എടുക്കത്തുമില്ല. ഓക്കേ, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകളാണ് എങ്കിൽ അത് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് എടുക്കും, ബാറ്ററി എടുക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അവയെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയോ അതല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിയുകയോ ചെയ്യുക. ഓക്കെ, ഏകദേശം മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടൊന്നും നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പിന് പ്രശ്നം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോണൊന്ന് റീസെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഫോണൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഷോപ്പിൽ കൊടുത്ത് വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത് നോക്കാവുന്നതാണ്. ഫോൺ എങ്ങനെ റീസെറ്റ് ചെയ്യാം, ഫോൺ റീസെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.